ഞാനെടുത്ത ഇബാദത്തൊന്നും സ്വീകരിച്ചു എന്നതിന് എനിക്ക് റെസീപ്റ്റ് കിട്ടിയില്ല. എന്റെ ജീവിതത്തിൽ വന്ന തെറ്റുകളോ ഒരു തെറ്റുപോലും എന്റെ രാജാവ് എനിക്ക് മാപ്പ് തന്നിട്ടുണ്ടെന്ന് എനിക്കറിയിപ്പ് കിട്ടിയില്ല. ചെയ്തതൊന്നും സ്വീകരിച്ചു എന്നതിനുറപ്പില്ല. തെറ്റ് ചെയ്തു പോയത് മാപ്പ് കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്നാൽ കുറെ ദിവസം എനിക്ക് കാത്തിരുന്നിതൊക്കെ പരിഹരിക്കാൻ അവസരമുണ്ടോ? എനിക്കതിനെ കുറിച്ചൊരറിവുമില്ല. എങ്കിൽ എന്റെ മനസ്സിൽ ഞാനൊരു വലിയവനാണെന്ന് ചിന്തിക്കാൻ വകുപ്പുണ്ടോ? നമുക്ക് ആർക്കെങ്കിലും വകുപ്പുണ്ടോ? എന്റെ രാജാവിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ അവന്റെ ദയ കൊണ്ടല്ലാതെ എനിക്ക് രക്ഷയില്ല. എന്റെ റബ്ബിലേക്ക് ശരിക്ക് മനസ്സ് തിരിഞ്ഞുവെങ്കിൽ എനിക്ക് അഹങ്കാരമുണ്ടാകാൻ വകുപ്പില്ല, അസൂയ ഉണ്ടാകാൻ വകുപ്പില്ല, വൈരാഗ്യമുണ്ടാകാൻ വകുപ്പില്ല. കേട്ടിട്ടില്ലേ നിങ്ങൾ? അല്ലാഹു അൻഹു നല്ല ഒരു വസ്ത്രം നെയ്തുണ്ടാക്കി, യാതൊരു ന്യൂനതയുമില്ലാത്ത വസ്ത്രം നെയ്തുണ്ടാക്കി അങ്ങാടിയിലേക്ക് വിൽക്കാൻ വന്നു. അങ്ങനെ ആളുകൾ വന്നിതിന് വില പറയാൻ വേണ്ടി. ഒരാളിങ്ങനെ മൂപ്പര് വളരെ അധ്വാനിച്ചൊരു ന്യൂനതയുമില്ലാതെ നെയ്തുണ്ടാക്കിയ വസ്ത്രം അത് കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ട് അയാൾ പറഞ്ഞു, ഇവിടെ ഒരു തയ്യാറുണ്ട്, ഇവിടെ ഒരു നെയ്പ്പഴുണ്ട്, ഇവിടെ ഒരു കുറ്റുണ്ട്, ഓരോന്നോരോന്നൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അത്താവുസലമി റളിയല്ലാഹു ആ ബിസിനസ്സുകാരന്റെ മുന്നിൽ നിന്ന് പൊട്ടി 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 അങ്ങ് കരഞ്ഞു. അപ്പൊ ഈ കച്ചവടക്കാരൻ, നിങ്ങൾ കരയണ്ട, നിങ്ങൾ പറഞ്ഞ വില നേരെ കരയണ്ട. അത്താവുസലമി നിങ്ങൾ പറഞ്ഞു, ഞാൻ കരഞ്ഞത് എന്റെ തുണിയുടെ വില കുറക്കുന്ന വകയിലല്ല. പിന്നെയോ ഞാൻ എത്ര ദിവസമായി പരിശ്രമിക്കുന്നു, ഒരു ന്യൂനതയുമില്ലാതെ ഈ തുണിയൊന്ന് നെയ്തുണ്ടാക്കി പുറത്തു കൊണ്ടുവന്ന് വിറ്റ് കാശാക്കാൻ വേണ്ടി അങ്ങനെ വളരെ ശ്രദ്ധിച്ച് നെയ്തതാണ് ഞാൻ. പക്ഷേ തുണിയുടെ നോട്ടമറിയുന്ന നിങ്ങളെ മുന്നിലെത്തിയപ്പോ നിങ്ങളിത് നിവർത്തി നോക്കിയിട്ട് എത്ര കുറ്റമാ കണ്ടുപിടിച്ചത്. അപ്പോൾ ഞാൻ ആലോചിച്ചു പോയി, എന്റെ നിസ്കാരം, എന്റെ നോമ്പ്, എന്റെ സദഖ, എന്റെ ധർമ്മം, എന്റെ സൽക്കർമ്മം, ആ സൽക്കർമ്മങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ച് ചെയ്തു ബാത്തിലായി പോകാതെ ചെറുത്തൊപ്പിച്ച് ഫർദ്ദൊപ്പിച്ച് ഞാൻ ശ്രദ്ധിച്ച് ചെയ്തതാണെങ്കിലും ശരിയായ നോട്ടമറിയുന്ന നാഖിദുൽ ബസീർ, വിചാരങ്ങളറിയുന്ന, വികാരങ്ങളറിയുന്ന, നെയ്യത്തിനെ കുറിച്ചറിയുന്ന, ഉള്ളും പറവ് പറയുന്ന എന്റെ രാജാവായ പടച്ചവന്റെ മുന്നിൽ എന്റെ അമലുകൾ കൊണ്ടുവന്നു വെച്ചിട്ട് അവനൊന്നത് നോട്ടം നോക്കിയാൽ ഈ തുണി ഞാൻ ഇത്രയും അധ്വാനിച്ച് നെയ്തുണ്ടാക്കിയിട്ട് ഇത്രയധികം ന്യൂനത നിങ്ങൾ കണ്ടെത്തിയെങ്കിൽ എന്റെ റബ്ബിന്റെ അടുക്കൽ എത്തുമ്പോ എന്റെ നിസ്കാരത്തിന് എത്ര ന്യൂനതയായിരിക്കും എന്റെ റബ്ബ് കണ്ടെത്തുക അല്ലാ? എന്റെ നോമ്പിന് എത്ര ന്യൂനതയായിരിക്കും കാണുക അല്ലാ? എന്റെ ധർമ്മത്തിന് എത്ര ന്യൂനതയായിരിക്കും കാണുന്നത് അല്ലാ? എന്റെ പ്രവർത്തനത്തിന് എത്ര ന്യൂനതയായിരിക്കും കാണുന്നത് അല്ലാ? ആ രാജാവിന്റെ കോടതിയിലുള്ള വിചാരണ ഓർമ്മിച്ച് ഞാൻ കരഞ്ഞതാണ്. സുഹൃത്തെ, നിങ്ങൾ എന്റെ തുണിയുടെ വില കുറച്ചതല്ല പ്രശ്നം. ഓ മുസ്ലിമീങ്ങളെ.